ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സാരസ്വതേ ഗദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. നമ്മൾ ഇന്നലെ എത്ര ശ്ലോകം വരെ എടുത്തത്? 20 21 എടുക്കാനുള്ളത്. 20 അല്ലേ? 20 അല്ലേ? 21 മുതൽ. ഇന്നലെ നമ്മൾ എന്താ കണ്ടത്? അർജുന യുദ്ധം ചെയ്യാൻ താല്പര്യമില്ലാതെ ആയിരുന്നു. അങ്ങനെ ആ ഭഗവാന്റെ ഉപദേശങ്ങൾ കേട്ടപ്പോ അർജുനൻ ലാസ്റ്റ് എന്താ പറയണത്? എനിക്ക് എന്താ ചെയ്യണമെന്ന് മനസ്സിലാവണില്ല. അപ്പൊ എനിക്ക് ഉപദേശങ്ങൾ നൽകാനായിട്ട്, എന്നെ ശിഷ്യനായിട്ട് സ്വീകരിക്കാനായിട്ട് ഭഗവാനോട് അർജുനൻ ആവശ്യപ്പെടാണ് അല്ലെ. അങ്ങനെ ഭഗവാൻ അർജുനന്റെ ഗുരുവായിട്ട് മാറി. പിന്നെ ആ ഗുരുവിന്റെ ഗാംഭീര്യത്തോടെ അർജുനന് ഭഗവാൻ ഉപദേശങ്ങൾ കൊടുക്കുന്നതായിട്ടാണ് നമ്മൾ കണ്ടത്. അപ്പൊ അതിൽ ആദ്യം പറഞ്ഞത് എന്താണ്? നാം ശരീരമല്ല, ആത്മാവാണ്. അപ്പൊ ആത്മാവിന്റെ പ്രത്യേകതകളൊക്കെ പറഞ്ഞു ഭഗവാൻ. അങ്ങനെയല്ലേ നമ്മൾ ഇന്നലെ കണ്ടത്? ആത്മാവിന്റെ പ്രത്യേകതകളൊക്കെ പറഞ്ഞു കൊടുത്തു. ദേഹം മാത്രമേ നശിക്കുന്നുള്ളൂ, ആത്മാവിന് ഒരിക്കലും നാശമില്ല, ജനന മരണങ്ങളില്ല, അത് ഇതുവരെ ഉണ്ടായിട്ടില്ല എന്നുള്ളതും പറഞ്ഞു. പിന്നെ ആത്മാവിനെ ആർക്കും കൊല്ലാനും സാധിക്കില്ല, ആത്മാവിന് മരിക്കാനും സാധിക്കില്ല എന്ന് പറഞ്ഞു. പിന്നെ വന്നിട്ട് 20 വരെ എടുത്തത് അല്ലെ. ആത്മാവിന് മാറ്റങ്ങൾ സംഭവിക്കുന്നില്ല, പക്ഷെ ശരീരത്തിന് എന്ത് സംഭവിക്കുന്നുണ്ട്? മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട് എന്നും പറഞ്ഞു. പിന്നെ നമ്മള് ഒരു എന്താ പറഞ്ഞത്, ഒരു വൃക്ഷത്തിലിരിക്കുന്ന രണ്ട് പക്ഷികൾ അല്ലെ. വൃക്ഷത്തിൽ ജീവസത്തയുടെ ഹൃദയഭാഗത്ത് കുടികൊള്ളുന്ന രണ്ട് പക്ഷികളായിട്ടാണ് ജീവാത്മാവിനെയും പരമാത്മാവിനെയും കുറിച്ച് പറഞ്ഞത്. കഠോപനിഷത്തിൽ പറയുന്നതാണ്. 1:2:20 കഠോപനിഷത്തിൽ പറയുന്നതാണ് പരമാത്മാവും ജീവാത്മാവും ശരീരമാകുന്ന ഒരേ വൃക്ഷത്തില് ഹൃദയാന്തർഭാഗത്തിരിക്കുന്നതാണെന്ന് പറഞ്ഞത് കഠോപനിഷത്തിൽ പറയുന്നതാണ് കേട്ടോ. അതുവരെയാണ് നമ്മൾ ഇന്നലെ എടുത്തത്. 20ാമത്തെ ശ്ലോകം. ഇനി 21ാമത്തെ ശ്ലോകത്തിലേക്ക് പോകാം. ശ്ലോകം 21. ഓം നമോ ഭഗവതേ വാസുദേവായ. വേദാവിനാശിനം നിത്യം യാ ഏനാമജമവ്യയം കഥം സ പുരുഷ പാർത്ഥ കം ഖാദായതി ഹന്തികം. അല്ലയോ പാർത്ഥ, ആത്മാവ് നാശമില്ലാത്തവനും അജനും പരിണാമങ്ങളില്ലാത്തവനുമാണെന്ന് അറിയുന്ന ഒരാൾക്ക് ആരെയെങ്കിലും കൊലയ്ക്ക് പ്രേരിപ്പിക്കാനോ എങ്ങനെ കഴിയും? അപ്പൊ പറയുന്നത് ആത്മാവ് നാശമില്ലാത്തവനാണ്, അജനാണ്, പരിണാമങ്ങൾ ഇല്ലാത്തവനാണെന്ന് അറിയുന്ന ഒരു വ്യക്തിക്ക് ആരെയെങ്കിലും കൊലയ്ക്ക് പ്രേരിപ്പിക്കാനോ എങ്ങനെയാണ് സാധിക്കുന്നത് എന്നാണ് ചോദിക്കുന്നത്. അപ്പൊ ആത്മാവ് ഒരിക്കലും നാശിക്കുന്നില്ല, ജനിക്കുന്നില്ല, പരിണാമങ്ങളില്ല. ഇത് മൂന്നും അജ്ഞനില്ല, ആത്മാവിനില്ല. അങ്ങനെ അറിയുന്ന ഒരു വ്യക്തിക്ക് എങ്ങനെയാണ് ഒരാളെ കൊലയ്ക്ക് പ്രേരിപ്പിക്കാനോ സാധിക്കുന്നത് എന്നാണ് ഭഗവാൻ പറയുന്നത്. സമാധാനപ്രിയനായ ജഡ്ജി ഒരു ഘാതകന് മരണശിക്ഷ വിധിച്ചാൽ അതിന് അദ്ദേഹത്തെ കുറ്റപ്പെടുത്താൻ വയ്യ. നീതിശാസ്ത്രാനുസൃതമായാണ് അദ്ദേഹം മറ്റൊരാളെ ഹിംസിക്കാൻ ആജ്ഞാപിക്കുന്നത്. ഒരു ഘാതകൻ അയാൾ ചെയ്ത കൊടും പാപത്തിന്റെ ഫലം അടുത്ത ജന്മം അനുഭവിക്കാൻ ഇടവരാതിരിക്കാൻ മരണശിക്ഷയ്ക്ക് വിധിക്കണം. അപ്പൊ സമാധാനപ്രിയനായിട്ടുള്ള ഒരു ജഡ്ജി ഒരു ഘാതകന് മരണശിക്ഷ വിധിച്ചു കഴിഞ്ഞാൽ നമുക്ക് അദ്ദേഹത്തെ കുറ്റപ്പെടുത്താൻ സാധിക്കില്ല. കാരണം അദ്ദേഹം അത് ചെയ്യുന്നത് എന്തുകൊണ്ടാണ്? നീതിശാസ്ത്രത്തിനനുസൃതമായിട്ടാണ് അദ്ദേഹം ഒരാളെ ഹിംസിക്കാനായിട്ട് ആജ്ഞാപിക്കുന്നത്. അപ്പോ ആ ഘാതകൻ ചെയ്ത ആ കൊടും പാപത്തിന്റെ ഫലം നമ്മൾ അത് അനുഭവിക്കണം. അത് അടുത്ത ജന്മത്തിൽ അനുഭവിക്കാൻ ഇടവരാതിരിക്കാനായിട്ട് എന്ത് ചെയ്യൂടെ? മരണശിക്ഷയ്ക്ക് വിധിക്കുക. അപ്പൊ ആ ചെയ്ത പാപത്തിന്റെ ഫലം ഈ ജന്മത്തിൽ തന്നെ അനുഭവിച്ചു. അപ്പൊ വീണ്ടും അതിന്റെ ഫലം അനുഭവിക്കേണ്ടതായിട്ട് വരുന്നില്ല.
വാംസാസി ജീർണാനി യഥാ വിഹായ നവാനി ഗൃഹ്ണാതി നരോപരാണി തഥാ ശരീരാണി വിഹായ ജീർണോ നന്യാനി സംയാതി നവാനി ദേഹി. പഴകിയ ഉടുപ്പുകൾ മാറ്റി പുതിയവ എടുത്തണിയുന്നത് പോലെ ജീർണിച്ച് ഉപയോഗിക്കാൻ കൊള്ളാത്തതായ ഭൗതിക ശരീരങ്ങൾ ഉപേക്ഷിച്ച് ദേഹി പുതുദേഹങ്ങൾ സ്വീകരിക്കുന്നു. അപ്പൊ പഴകിയ ഉടുപ്പുകൾ മാറ്റിയിട്ട് പുതിയ ഉടുപ്പെടുത്ത് അണിയുന്നത് പോലെ ജീർണിച്ച് ഉപയോഗിക്കാൻ കൊള്ളാത്തതായിട്ടുള്ള ഭൗതിക ശരീരങ്ങൾ ഉപേക്ഷിച്ച് ദേഹി ആത്മാവ് പുതിയ ദേഹങ്ങൾ സ്വീകരിക്കുന്നു. അപ്പോ നമ്മൾ പഴയ ഡ്രസ്സ് മാറ്റിയിട്ട് പുതിയ ഡ്രസ്സ് അണിയുന്നത് പോലെയാണ് ജീവാത്മാവ് ഒരു ശരീരം ഉപേക്ഷിച്ച് മറ്റൊരു ശരീരം സ്വീകരിക്കുന്നത്. അണുമാത്രനായ ജീവാത്മാവിന് മറ്റൊരു ശരീരത്തിലേക്ക് ഉള്ള മാറ്റം സാധ്യമാകുന്നത് പരമാത്മാവിന്റെ കാരുണ്യം കൊണ്ടാണ്. അപ്പൊ പരമാത്മാവിന്റെ കാരുണ്യം കൊണ്ടാണ് ജീവാത്മാവിന് ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊരു ശരീരത്തിലേക്കുള്ള മാറ്റം സാധ്യമാകുന്നത്. ഒരു സുഹൃത്ത് ആത്മമിത്രത്തിന്റെ അഭിഷ്ടം നിറവേറ്റി കൊടുക്കുന്നത് പോലെ പരമാത്മാവ് അണുമാത്രനായ ജീവാത്മാവിന്റെ ഇഷ്ടം സാധിച്ചു കൊടുക്കുന്നു. അപ്പൊ ഒരു സുഹൃത്ത് ആത്മമിത്രത്തിന്റെ അഭിഷ്ടം നിറവേറ്റി കൊടുക്കുന്നത് പോലെയാണ് പരമാത്മാവ് ആ ജീവാത്മാവിന്റെ ഇഷ്ടം സാധിച്ചു കൊടുക്കുന്നത്. ഒരേ വൃക്ഷത്തിന്മേലാണ് രണ്ടുപേരിയ്ക്കുന്നതെങ്കിലും ഭോക്താവായ പക്ഷി ഉത്കണ്ഠാകുലനാണ്, ദുഃഖിതനാണ്. അതായത് ജീവാത്മാവ് ഉത്കണ്ഠാകുലനും ദുഃഖിതനുമാണ്. എങ്കിലും പരമപ്രഭുവായ സുഹൃത്തിന് നേരെ ദൃഷ്ടി തിരിക്കാനും അദ്ദേഹത്തിന്റെ മഹിമകൾ അറിയാനും ഇടവന്നാലുടനെ ക്ലേശിക്കുന്ന പക്ഷി എല്ലാ വ്യാകുലതയിൽ മുക്തനാകും. അപ്പൊ എപ്പോഴാണോ തൊട്ടടുത്തിരിക്കുന്ന പരമപ്രഭുവിനെ നോക്കുന്നത്, അങ്ങനെ നോക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ, ദൃഷ്ടി തിരിക്കാനും അദ്ദേഹത്തിന്റെ മഹിമകൾ അറിയാനും ഇടവന്നു കഴിഞ്ഞാൽ ആ ക്ലേശിക്കുന്ന പക്ഷിക്ക് എല്ലാ വിധത്തിലുള്ള വ്യാകുലതകളിൽ നിന്നും മുക്തി നേടാനായിട്ട് സാധിക്കും. നൈനം ചിന്തന്തി ശസ്ത്രാണി നൈനം ദഹതി പാവകഃ ന ചൈനം ക്ലദയന്ത്യോപോ നാശോഷായതി മാരുതഃ. ആത്മാവിനെ ആയുധങ്ങൾക്ക് മുറിക്കാനാവില്ല, അഗ്നിക്ക് ദഹിപ്പിക്കാനോ വെള്ളത്തിന് നനയ്ക്കാനോ കാറ്റിന് ശോഷിപ്പിക്കാനോ കഴിയില്ല. അപ്പൊ ആത്മാവിനെ ആയുധങ്ങൾ കൊണ്ട് മുറിക്കാനാവില്ല, അഗ്നിക്ക് ദഹിപ്പിക്കാൻ സാധിക്കില്ല, വെള്ളത്തിന് നനയ്ക്കാനോ കാറ്റിന് ശോഷിപ്പിക്കാനോ ഒന്നും എന്തിനു സാധിക്കില്ല? ആത്മാവിനെ ഒന്നും ചെയ്യാനായിട്ട് സാധിക്കില്ല. ആത്മാവിനെ ആയുധങ്ങൾ കൊണ്ടോ അഗ്നിക്കോ വെള്ളത്തിനോ കാറ്റോ ഒന്നുകൊണ്ടും ഒന്നും ചെയ്യാനായിട്ട് സാധിക്കില്ല. ആത്മാവിനെ ഏത് എത്ര ശാസ്ത്രീയങ്ങളായിട്ടുള്ള ഉപകരണങ്ങൾ ഉണ്ടായാലും ആത്മാവിനെ കീറി മുറിക്കാനോ നശിപ്പിക്കാനോ അവയ്ക്ക് സാധ്യമല്ല. അപ്പൊ എങ്ങനത്തൊക്കെ ഉപകരണങ്ങൾ ഉണ്ടായാലും നമുക്ക് എന്ത് സാധിക്കില്ല? ആത്മാവിനെ കീറി മുറിക്കാനും നശിപ്പിക്കാനും നമുക്ക് സാധിക്കുന്നില്ല. അച്ഛേത്യോയമത്യാഹ്യോ യമാക്ലേത്യോശോഷ്യ ഏവച നിത്യ സർവഗതസ്ഥാണുരചലോയം സനാതനഃ. ജീവാത്മാവിനെ മുറിക്കാനോ ദഹിപ്പിക്കാനോ കുതിർക്കാനോ ഉണക്കാനോ കഴിയില്ല. ശാശ്വതനും സർവ്വത ഗമിക്കാൻ കഴിവുള്ളവനും പരിണാമങ്ങൾക്ക് അതീതനും അചഞ്ചലനും നിത്യനുമാണ് ആത്മാവ്. അപ്പൊ ജീവാത്മാവിനെ മുറിക്കാനോ ദഹിപ്പിക്കാനോ കുതിർക്കാനോ ഉണക്കാനോ കഴിയില്ല. ശാശ്വതനാണ്, സർവ്വത ഗമിക്കാൻ കഴിവുള്ളവനാണ്, പരിണാമങ്ങൾക്ക് അതീതനാണ്, അചഞ്ചലനാണ്, നിത്യനാണ്. ആര്? ആത്മാവ്. അപ്പൊ ആത്മാവിനെ മുറിക്കാൻ സാധിക്കില്ല, ദഹിപ്പിക്കാൻ സാധിക്കില്ല, കുതിർക്കാൻ കഴിയില്ല, ഉണക്കാനും സാധിക്കില്ല. ശാശ്വതനാണ്, സർവ്വത ഗമിക്കാൻ കഴിവുള്ളവനാണ്, പരിണാമങ്ങൾക്ക് അതീതനാണ്, അചഞ്ചലനാണ്, നിത്യനാണ്. ആത്മാവ് എന്ന് പറയുന്നത് അചഞ്ചലനും നിത്യനുമാണ് ആത്മാവ്. വ്യക്തിത്വം മാറുന്ന ജീവാത്മാവ് ഒരിക്കലും പരമാത്മാവിൽ ലയിക്കുന്നില്ല. അപ്പൊ ഒരിക്കലും ജീവാത്മാവ് ആരിൽ ലയിക്കുന്നില്ല? പരമാത്മാവിൽ ലയിക്കുന്നില്ല. ഭൗതിക കൽമഷങ്ങളിൽ നിന്ന് മുക്തനായ ജീവാത്മാവ് പരമദിവ്യോത്തമ പുരുഷന്റെ, അതായത് ഭഗവാന്റെ ആ ജ്യോതി പ്രസരണത്തിൽ ഒരു ആത്മീയ സ്ഫുലിംഗമായിട്ട് നിലകൊള്ളാൻ ഇഷ്ടപ്പെട്ടേക്കാം. പക്ഷേ ബുദ്ധിമാന്മാരായിട്ടുള്ള ജീവാത്മാക്കൾ ഭഗവത് സംഗമത്തിന് വേണ്ടി ആത്മീയ ഗ്രഹങ്ങളിലേക്ക് കടക്കുക തന്നെ ചെയ്യും. അപ്പോ ജീവാത്മാവ് ഒരിക്കലും ആരിൽ ലയിക്കുന്നില്ല? പരമാത്മാവിൽ ലയിക്കുന്നില്ല. അപ്പൊ ഭൗതികമായ കൽമഷങ്ങളിൽ നിന്ന് മുക്തനായിട്ടുള്ള ജീവാത്മാവ് ഭഗവാന്റെ ആ ബ്രഹ്മത്തിൽ ലയിക്കാനായിട്ട് ഒരു ആത്മീയ സ്ഫുലിംഗമായിട്ട് നിലകൊള്ളാൻ ഇഷ്ടപ്പെടാം. പക്ഷെ ബുദ്ധിമാന്മാരായിട്ടുള്ള ജീവാത്മാക്കൾ എന്താ ആഗ്രഹിക്കുന്നത്? ഭഗവാന്റെ സംഗമത്തിന് വേണ്ടിയിട്ട് ആത്മീയ ഗ്രഹങ്ങളിലേക്ക് കടക്കുകയാണ് ചെയ്യുന്നത്. അവ്യക്തോയമചിന്യോയം വികാരോയമുച്യത്തെ തസ്മാദേവം വിധിത്വൈനം നാനുശോചിതുമർഹസി. അചിന്യനും അദൃശ്യനും അചിന്യനും മാറ്റമില്ലാത്തവനുമാണ് ആത്മാവ്.
ഇതറിയുന്നത് കൊണ്ട് നീ ശരീരത്തെ കുറിച്ച് ദുഃഖിക്കരുത്. അപ്പൊ ആത്മാവ് എന്ന് പറയുന്നത് അദൃശ്യനാണ്, അചിന്യനാണ്, മാറ്റമില്ലാത്തവനാണ് ആത്മാവ്. അപ്പൊ അതുകൊണ്ട് നീ എന്ത് ചെയ്യരുത്? ആത്മാവിനെ, അതുകൊണ്ട് നീ ശരീരത്തെ കുറിച്ച് ഇതറിയുന്നത് കൊണ്ട് നീ ഈ ശരീരത്തെ കുറിച്ച് ദുഃഖിക്കരുത് എന്നാണ് ഭഗവാൻ പറയുന്നത്. ഏറ്റവും ശക്തിമത്തായ സൂക്ഷ്മദർശിനിലൂടെയും കാണാനാകാത്ത വിധം സൂക്ഷ്മതമമാണ് ആത്മാവ്, തന്മൂലം അദൃശ്യനും തന്നെ. അപ്പോ നമുക്ക് പറയുന്നത് ഏറ്റവും ശക്തിമത്തായിട്ടുള്ള സൂക്ഷ്മദർശിനിലൂടെ പോലും കാണാൻ ആകാത്ത വിധത്തില് ഏറ്റവും സൂക്ഷ്മമായിട്ടുള്ളതാണ് എന്ത്? ആത്മാവ് എന്ന് പറയുന്നത്. തന്മൂലം അത് അദൃശ്യനുമാണെന്ന് പറയാം. മാനുഷിക പരീക്ഷണങ്ങളിലൂടെയുള്ള വിജ്ഞാനം കൊണ്ട് ആത്മാവിനെ മനസ്സിലാക്കാൻ പറ്റില്ല. ആത്മാവ് ബോധവും അവബോധവും ഉള്ളതാകുന്നു എന്ന് വേദങ്ങൾ ഘോഷിക്കുന്നു. ഇത് അംഗീകരിച്ചേ പറ്റൂ. അപ്പൊ ആത്മാവ് എന്ന് പറയുന്നത് അതിനെന്തുണ്ട്? ബോധമുണ്ട്, അവബോധമുണ്ട് എന്ന് ശാസ്ത്രങ്ങളിൽ പറയുന്നത് നമുക്ക് അംഗീകരിച്ചേ പറ്റൂ. അപ്പൊ നമുക്ക് നമ്മുടെ പരീക്ഷണങ്ങളിലൂടെ, മാനുഷിക പരീക്ഷണങ്ങളിലൂടെ വിജ്ഞാനം കൊണ്ട് ആത്മാവിനെ മനസ്സിലാക്കാനായിട്ട് നമുക്ക് സാധിക്കില്ല. ശാസ്ത്രങ്ങളിൽ എന്താണോ പറയുന്നത് അത് നമ്മൾ അംഗീകരിച്ചേ പറ്റൂ. അഥ ചൈനം നിത്യജാതം വാമന്യസേമൃതം തഥാപി മഹാബാഹോ നൈവം ശോചിതുമർഹസി. അതല്ല, ആത്മാവ് ജനിക്കുകയും എന്നേക്കുമായി മരിക്കുകയും ചെയ്യുന്നു എന്നതാണ് വിശ്വാസമെങ്കിൽ തന്നെയും മഹാബാഹോ നിനക്ക് ദുഃഖിക്കാനില്ല. അപ്പൊ അതല്ല, നീ ചിന്തിക്കാണ് ആത്മാവ് എന്ന് പറയുന്നത് ജനിക്കുന്നുണ്ട്, എന്നേക്കുമായി മരിക്കുന്നുണ്ട് എന്നാണ് നീ വിശ്വസിക്കുന്നെങ്കിലോ, അങ്ങനെയാണെങ്കിലും നിനക്ക് എന്ത് വേണ്ട? ദുഃഖത്തിന്റെ ആവശ്യമില്ല എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. ശരീരത്തിൽ നിന്ന് ഭിന്നമായി ഒരാത്മാവില്ലെന്ന് വിശ്വസിക്കുന്ന ഏതാണ്ട് ബുദ്ധമതക്കാരെ പോലുള്ള ഒരു വിഭാഗം തത്വചിന്തകരുണ്ട്. നമുക്കറിയാം ശരീരത്തിൽ നിന്ന് ഭിന്നമായിട്ട് വേറൊരു ആത്മാവില്ല, രണ്ടും ഒന്ന് തന്നെയാണ് എന്ന് വിശ്വസിക്കുന്ന ബുദ്ധമതക്കാരെ പോലുള്ള ഒരു വിഭാഗം വ്യക്തികളുണ്ട്, തത്വചിന്തകരുണ്ട്. ആധുനിക ശാസ്ത്രജ്ഞന്മാരും ഭൗതികവാദിയായ തത്വജ്ഞാനികളുടെയും ദൃഷ്ടിയിൽ ഭൗതിക പദാർത്ഥങ്ങളുടെ ഒരു സങ്കലനമാണ് ശരീരം. അപ്പൊ ശരീരം എന്ന് പറയുന്നത് എന്താണ്? ഭൗതിക പദാർത്ഥങ്ങളുടെ ഒരു സങ്കലനമാണ് ഈ ശരീരം എന്ന് പറയുന്നത്. മഹാബാഹോ, കൈക്കരുത്തുള്ളവനെ, അതായത് വൈദിക ധർമ്മത്തിനെതിരായ വൈഭാഷിക സിദ്ധാന്തത്തെ അർജുനൻ അംഗീകരിച്ചില്ല. അപ്പൊ അർജുനൻ എന്തിനു അംഗീകരിക്കുന്നില്ല? വൈദിക ധർമ്മത്തിനെതിരായിട്ടുള്ള ഇത്തരത്തിലുള്ള സിദ്ധാന്തത്തെ അർജുനൻ അംഗീകരിച്ചില്ല. ക്ഷത്രിയൻ എന്ന നിലയ്ക്ക് വൈദിക സംസ്കാരവുമായിട്ടാണ് ആർക്ക് ബന്ധം? അർജുനന് ബന്ധം. ആ സിദ്ധാന്തങ്ങൾ അനുസരിക്കാൻ ആര് നിർബന്ധിതനാണ്? അർജുനൻ നിർബന്ധിതനുമാണ്. ജാതസ്യാഹി ധ്രുവോർ മൃത്യുർധ്രുവം ജന്മാമൃതസ്യ ച തസ്മാദാ പരിഹാര്യർത്ഥേന ത്വം ശോചിതുമർഹസി. ജനിച്ചവന് മരണം നിശ്ചിതമത്രേ, മരിച്ചവന് ജനനവും. അതിനാൽ തന്റെ അനിവാര്യമായ കർത്തവ്യ നിർവഹണത്തെ പറ്റി നീ വ്യസനിക്കേണ്ടതില്ല. അപ്പൊ ജനിച്ചു കഴിഞ്ഞാൽ മരിക്കുക എന്നുള്ളതും മരിച്ചു കഴിഞ്ഞാൽ ജനിക്കുക എന്നുള്ളതും നിശ്ചയമായിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ തന്റെ അനിവാര്യമായിട്ടുള്ള കർത്തവ്യ നിർവഹണത്തെ കുറിച്ച് നിനക്ക് എന്ത് വേണ്ട? നീ വിഷമിക്കേണ്ട ആവശ്യമില്ല. അപ്പൊ ജനിച്ചാൽ മരിക്കും, മരിച്ചാൽ ജനിക്കും. അതുകൊണ്ട് അനിവാര്യമായിട്ടുള്ള കർത്തവ്യ നിർവഹണത്തെ പറ്റി നീ വിഷമിക്കേണ്ടതില്ല. ഇത് അനാവശ്യമായ യുദ്ധത്തെയോ വധത്തെയോ സാധൂകരിക്കുന്നില്ല. എങ്കിലും മനുഷ്യ സമൂഹത്തിൽ നീതി പാലനത്തിന് വേണ്ടി യുദ്ധവും ഹിംസയും ഒഴിച്ചുകൂടാതെ വരുന്നു. അപ്പൊ ഇതൊരിക്കലും എന്തിനെ സാധൂകരിക്കുന്നില്ല? അനാവശ്യമായിട്ടുള്ള യുദ്ധത്തെ അല്ലെങ്കിൽ വധത്തെയോ അത് സാധൂകരിക്കുന്നില്ല. എങ്കിലും മനുഷ്യ സമൂഹത്തില് നീതി പാലിക്കാൻ വേണ്ടിയിട്ട്, നീതി പാലനത്തിന് വേണ്ടിയിട്ട് നമുക്ക് എന്താവശ്യമാണ്? ഒഴിച്ചുകൂടാതെ വരുന്നതാണ് യുദ്ധവും ഹിംസയും. അപ്പൊ നമുക്ക് ചില സമയത്ത് നമുക്ക് അവിടെ എന്ത് വേണ്ടി വരും? യുദ്ധം വേണ്ടി വരും. അപ്പൊ അങ്ങനത്തെ സമയത്ത് അത് ഒഴിച്ചുകൂടാതെ നീതി പാലനത്തിന് വേണ്ടിയിട്ട് യുദ്ധവും ഹിംസയും നമുക്ക് ഒഴിച്ചുകൂടാതെ അല്ലാതെ ഒരിക്കലും എന്ത് ചെയ്യുന്നില്ല? അനാവശ്യമായിട്ട് യുദ്ധത്തെ വധത്തെയോ സാധൂകരിക്കുന്നില്ല. അവ്യക്താദീനി ഭൂതാനി വ്യക്തമധ്യാനി ഭാരത അവ്യക്താധിതനന്യേവ തത്ര കാ പരിദേവന. സൃഷ്ടിയിലെ ജീവജാലങ്ങളെല്ലാം ആരംഭത്തിൽ പ്രകടമാകുന്നില്ല, മധ്യത്തിൽ ആവിർഭാവം കൊള്ളുന്നു, നശിപ്പിക്കുമ്പോൾ വീണ്ടും അവ്യക്തമാക്കുന്നു. അങ്ങനെയിരിക്കെ വ്യസനത്തിന്റെ ആവശ്യം എന്ത്? അപ്പൊ സൃഷ്ടിയിലെ ജീവജാലങ്ങളെല്ലാം ആരംഭത്തിൽ പ്രകടമാകുന്നു, മധ്യത്തിൽ ആവിർഭാവം കൊള്ളുന്നു. അപ്പൊ നശിപ്പിക്കുമ്പോ വീണ്ടും അതെന്താണ്? അവ്യക്തമാകാണ് ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ ഇരിക്കെ ഈ വ്യസനത്തിന്റെ ആവശ്യം എന്താണെന്നാണ് ചോദിക്കുന്നത്. അപ്പൊ എല്ലാ ജീവജാലങ്ങളും ആരംഭത്തിൽ ഇല്ല, മധ്യത്തിൽ അത് ഉണ്ടാകും, നശിപ്പിക്കുമ്പോ അതെല്ലാം അവ്യക്തമാകുകയും ചെയ്യും. അപ്പോ അങ്ങനെ ഇരിക്കെ ഈ വ്യസനത്തിന്റെ ആവശ്യം എന്ത് എന്നാണ് ചോദിക്കുന്നത്. ആത്മസത്തയിൽ വിശ്വസിക്കാത്തവരെ വൈദിക ധർമാനുയായികൾ നാസ്തികരെന്ന് വിളിക്കുന്നു. അപ്പൊ ആത്മസത്തയില് ഇതിൽ വിശ്വസിക്കാത്തവരെന്താ വിളിക്കുന്നത്? വൈദിക ധർമ്മത്തില് അനുയായികള് നാസ്തികരെന്നാണ് അവരെ വിളിക്കുന്നത്. ശരീരം എന്ന് പറയുന്നത് ഒരു ഉടുപ്പ് മാത്രമാണ്.
ശാശ്വതമായ ആത്മാവിനോട് താരതമ്യപ്പെടുത്തുമ്പോൾ ഭൗതിക ദേഹത്തിന് എന്തില്ല? യാഥാർത്ഥ്യമേ ഇല്ല. ഒരു സ്വപ്നം കാണുന്ന പോലെയാണത്. ഇപ്പൊ നമ്മള് രാവിലെ കിടന്നുറങ്ങുമ്പോ ഒരു സ്വപ്നം കണ്ടു, ഉച്ചയ്ക്ക് വേറൊരു സ്വപ്നം കണ്ടു, വൈകിട്ട് വേറൊരു സ്വപ്നം കണ്ടു. അതേപോലെയാണ് എന്ത് ഈ ശരീരം എന്ന് പറയുന്നത്. അതായത് ജീവാത്മാവ് ഇന്നൊരു ശരീരത്തിലായിരിക്കും, ഇന്ന് മനുഷ്യന്റെ ശരീരത്തിലായിരിക്കും, നാളെ ചിലപ്പോ ഏതെങ്കിലും മൃഗങ്ങളുടെ ശരീരമായിരിക്കും ആ ജീവാത്മാവിന്, പിന്നത്തെ ജന്മം വരുമ്പോ പിന്നെന്താണ് വൃക്ഷങ്ങളുടെ ആയിരിക്കാം. അപ്പൊ എന്താണ്, ഒരു സ്വപ്നം കണ്ട് എഴുന്നേൽക്കുന്ന പോലെയാണ്. ഓരോ ശരീരം സ്വീകരിച്ചു കൊണ്ടേയിരിക്കുകയാണ് ചെയ്യുന്നത്. അതിനൊരു ഭൗതിക ദേഹത്തിന് ഒരിക്കലും എന്തില്ല? ഒരു യാഥാർത്ഥ്യം ഇല്ല. ഇതാണ് സ്ഥിരമായ ശരീരം എന്ന് പറയാനായിട്ട് സാധിക്കില്ല. ആശ്ചര്യവത് പശ്യതി കശ്ചിദേന ആശ്ചര്യവദത്വതി തഥൈവ ചാന്യ ആശ്ചര്യവച്ചൈന മന്യേ ശൃണോതി ശ്രുത്യാപേനം ദേവൻ വേദന്ന ചൈവ കശ്ചിത്. ചിലരുടെ ദൃഷ്ടിയിൽ ആത്മാവ് അതിശയിപ്പിക്കുന്ന ഒന്നാണ്. ചിലർ അതിനെ ആശ്ചര്യകരമായി വർണ്ണിക്കുന്നു, മറ്റു ചിലർ അതിനെപ്പറ്റി ആശ്ചര്യപൂർവ്വം കേൾക്കുന്നു. ചിലരാകട്ടെ അതിനെപ്പറ്റി കേട്ടിട്ടും ഒട്ടും മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. അപ്പൊ ചിലരുടെ ദൃഷ്ടിയിൽ ആത്മാവ് എന്ന് പറഞ്ഞാല് അതിശയിപ്പിക്കുന്ന ഒന്നാണ്. ചിലർ അതിനെ ആശ്ചര്യകരമായിട്ട് വർണ്ണിക്കുന്നു, ചിലർ അതിനെപ്പറ്റി ആശ്ചര്യപൂർവ്വം കേൾക്കുന്നു. ചിലരാണെങ്കിലോ അതിനെപ്പറ്റി കേട്ടിട്ടും ഒട്ടും അവർക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നില്ല. അപ്പൊ അങ്ങനെ അതിശയിപ്പിക്കുന്ന രീതിയിലാണ് ഇതിനെ കുറിച്ച് പറയുന്നത്, ഈ ആത്മാവിനെ കുറിച്ച് പറയുന്നത്. ഭീമാകാരമായ ഒരു മൃഗത്തിന്റെ ശരീരത്തിലും പടുകൂറ്റൻ വടവൃക്ഷത്തിലും 1 ഇഞ്ച് മാത്രം വരുന്ന സ്ഥലത്ത് ഉൾക്കൊള്ളുന്ന കോടാനുകോടി അതിസൂക്ഷ്മങ്ങളായ ജീവാണുക്കളിൽ ഓരോന്നിലും അണുമാത്രനായ ആത്മാവ് കുടികൊള്ളുന്നു എന്നത് വിസ്മയകരമാണ്. അപ്പോ ഒരു മൃഗത്തിന്റെ ശരീരത്തിൽ മാത്രമല്ല, പടുകൂറ്റൻ വടവൃക്ഷത്തിലും എല്ലാത്തിലും എന്തുണ്ട്? ഈ ചെറിയ 1 ഇഞ്ച് മാത്രം വരുന്ന സ്ഥലത്ത് ഉൾക്കൊള്ളുന്ന കോടാനുകോടി അതിസൂക്ഷ്മമായിട്ടുള്ള ജീവാണുക്കൾ, ഇതിലെല്ലാത്തിലും ആരുണ്ട്? ജീവാത്മാവുണ്ട്. അത് വിസ്മയകരമായിട്ടുള്ള കാര്യമാണ്. ഇപ്പൊ ഒരു ആനയിലുണ്ടാവും, വലിയൊരു വൃക്ഷത്തിലുണ്ട്, ചെറിയൊരു പ്രാണിയിലുണ്ട്. എല്ലാത്തിനും എന്തുണ്ട്? ഈ അണുമാത്രനായിട്ടുള്ള ജീവാത്മാവ് ഉണ്ട്. മായാമോഹിതരായ ജനങ്ങൾ ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടിയുള്ള വസ്തുക്കളിൽ ആകൃഷ്ടരായി തീരുന്നു. ആത്മജ്ഞാനം ഇല്ലാത്തത് മൂലം നിലനിൽപ്പിന് വേണ്ടിയുള്ള സമരം പരാജയത്തിലേക്ക് കലാശിക്കൂ. അപ്പൊ ജനങ്ങൾ എന്താണ്? ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടിയിട്ട് പല വസ്തുക്കളിലും ആകൃഷ്ടരാകും. പക്ഷെ ആത്മജ്ഞാനം ഇല്ലാത്തത് കൊണ്ട് അതൊക്കെ എന്താണ്? പരാജയമാണ് സംഭവിക്കുന്നത്. നന്നേ സൂക്ഷ്മമായ ഒരു അണുവിന് ഏറ്റവും വലുതും അതേസമയം ഏറ്റവും ചെറുതാകാൻ കഴിയുമെന്ന് സ്ഥൂലമായ ഭൗതികതാ ബോധമുള്ളത് കൊണ്ട് ആധുനിക മനുഷ്യരിൽ ഭൂരിഭാഗം പേർക്കും ചിന്തിക്കാനായിട്ട് സാധിക്കില്ല. അപ്പൊ ഭൗതിക ബോധത്തിൽ ഇരിക്കുന്നത് കൊണ്ട് ഒരു സൂക്ഷ്മമായ ഒരു അണുവിന് ഏറ്റവും വലുതാകാനും ചെറുതാകാനും സാധിക്കുന്നുള്ളത് ചിന്തിക്കാനായിട്ട് സാധിക്കില്ല മനുഷ്യർക്ക്. ഒരു പരിശുദ്ധ ഭക്തന്റെ അഹൈതുകമായ കരുണ കൊണ്ട് മാത്രമേ ഒരാൾക്ക് കൃഷ്ണനെ അതേപടി അറിയാൻ കഴിയൂ, മറ്റു മാർഗമില്ല. അപ്പൊ ഭഗവാനെ കുറിച്ച് അറിയണമെങ്കിൽ എന്ത് വേണം? ഒരു പരിശുദ്ധ ഭക്തന്റെ കരുണ കൊണ്ട് മാത്രമാണ് ഒരു ഭഗവാനെ കുറിച്ച് ഒരു ഭക്തന് അറിയാനായിട്ട് സാധിക്കുള്ളൂ. വേറെ മാർഗമൊന്നുമില്ല. ദേഹി നിത്യമവത്യോയം ദേഹേ സർവസ്യ ഭാരത തസ്മാത് സർവാണി ഭൂതാനി നത്വം ശോചിതുമർഹസി. ഹേ ഭാരത, ദേഹി അതായത് ദേഹത്തിൽ വസിക്കുന്ന ആ സത്ത അത് അനശ്വരമാണ്, അതിനെ കൊല്ലുവാൻ ആർക്കും സാധ്യമല്ല. അതുകൊണ്ട് ഏതൊരു ജീവനെ കുറിച്ചും നീ വ്യസനിക്കേണ്ടതില്ല. അപ്പോ ആ ദേഹത്തിൽ വസിക്കുന്ന ആ സത്ത അതായത് ജീവാത്മാവ് ദേഹി അത് അനശ്വരനായിട്ടുള്ളതാണ്, അതിനെ കൊല്ലാൻ ആർക്കും സാധ്യമല്ല. അതുകൊണ്ട് നിനക്ക് എന്തിന്റെ ആവശ്യമില്ല? ഏതൊരു ജീവനെ കുറിച്ചും നീ വിഷമിക്കേണ്ട ആവശ്യമില്ല എന്നാണ് അർജുനനോട് ഭഗവാൻ പറയുന്നത്. ആത്മാവ് നാശരഹിതനാണ്, ശരീരം നശ്വരമാണ്. ഭൗതിക ശരീരത്തിന് അതീതമായി ഒരു ആത്മാവ് ഉണ്ടെന്നുള്ളത് ശ്രീകൃഷ്ണനെ പ്രമാണമാക്കിയിട്ട് നമ്മൾ മനസ്സിലാക്കണം. ഒരു യുദ്ധത്തിൽ ഹിംസയുടെ അത്യാവശ്യം വരുമ്പോൾ ദൈവഹിതം അനുസരിച്ച് ആ ആവശ്യം സാധൂകരിക്കപ്പെടണം, എന്നാൽ അത് തന്നിഷ്ടപ്രകാരമാകരുത്. അപ്പൊ ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ച് നമുക്ക് ഹിംസ അത്യാവശ്യം വരുമ്പോൾ എന്ത് വേണം? നമ്മൾ അത് ചെയ്യണം. എന്നാൽ അത് എങ്ങനെയാകരുത്? തന്നിഷ്ടപ്രകാരം ആകരുത്. സ്വധർമാമപി ചാവേക്ഷ്യ നാവിഗംഭീതുമർഹസി ധർമ്മ്യാധി യുത്വചേയോ അന്യക്ഷത്രിയസ്യ ന വിദ്യതേ. ക്ഷത്രിയൻ എന്ന നിലയ്ക്ക് നിനക്കുള്ള പ്രത്യേക കർത്തവ്യം ആലോചിച്ചാൽ മത ശാസനാനുസൃതമായ സമരത്തെക്കാൾ ഉത്തമമായ ഒരു കർമ്മവും നിനക്ക് ചെയ്യാനില്ല. അതിനാൽ വൈമുഖ്യം കൈവിടുക. അപ്പൊ ക്ഷത്രിയൻ എന്ന നിലയ്ക്ക് നിനക്കുള്ള പ്രത്യേക കർത്തവ്യം ആലോചിച്ചു കഴിഞ്ഞാല് മത ശാസനാനുസൃതമായ സമരത്തെക്കാൾ ഉത്തമമായിട്ടുള്ള ഒരു കർമ്മവും നിനക്കിനി ചെയ്യാനില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നീ എന്ത് ചെയ്യാ? വൈമുഖ്യം കൈവിടുക. കാരണം ക്ഷത്രിയൻ എന്ന നിലയ്ക്ക് നീ എന്താ ചെയ്യേണ്ടത്? യുദ്ധം ചെയ്യുക എന്നുള്ളതാണ്, അല്ലാതെ നിനക്ക് വേറൊന്നും ചെയ്യാനില്ല. അപ്പൊ അതുകൊണ്ട് നീ എന്ത് ചെയ്യാ? നീ വൈമുഖ്യം കൈവിടുക. വേറൊരു കർമ്മവും നിനക്ക് ചെയ്യാനില്ല.
ക്ഷത്ത് എന്ന് വെച്ചാൽ മുറിവേൽപ്പിക്കുക, ത്രായതേ രക്ഷപ്പെടുത്തുക. ക്ഷത്രിയൻ എന്ന് വെച്ചാൽ ഉപദ്രവത്തിൽ നിന്നും രക്ഷിക്കുന്നവൻ. സ്വധർമ്മം 2 തരത്തിലാണ് സ്വധർമ്മം ഉള്ളത്. ഒന്ന് മുക്തനാകുന്നതിന് മുന്നും, ഒന്ന് മുക്തനാകാത്തതിന് ശേഷവും. മുക്തനാകാത്തിടത്തോളം കാലം, മുക്തനാകുന്നത് വരെ മതപ്രമാണങ്ങൾ അനുസരിച്ച് ഓരോ ശരീരത്തിനും നിറവേറ്റേണ്ടതായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്യണം. അതായത് മുക്താത്മാവണലും വരെ നമ്മൾ എവിടെയാണ്? ഈ ഭൗതിക ലോകത്തിലാണ്. അപ്പൊ നമ്മൾ എന്ത് വേണം? നമ്മൾ ഏത് ജന്മമാണോ നമുക്ക് കിട്ടിയിരിക്കുന്നത് ആ ജന്മത്തിനനുസരിച്ച് നമുക്ക് നിറവേറ്റേണ്ടതായിട്ടുള്ള കർമ്മങ്ങൾ നമ്മൾ ചെയ്തണം. എന്നാലാണ് നമുക്ക് മുക്തി ലഭിക്കുന്നത്. ഇനി മുക്തനായതിനു ശേഷമോ സ്വധർമ്മം എന്തായിട്ട് മാറും? ആത്മീയ ധർമ്മമായിട്ട് മാറും, ഭഗവത് സേവനം. അപ്പൊ ഒന്നാമത്തത് മുക്തനാകുന്നതിന് മുമ്പ് നമ്മളെ ഭൗതിക ലോകത്തിൽ നമ്മൾ ആ ശരീരം കൊണ്ട് നമുക്ക് ചെയ്യേണ്ട എല്ലാ കർമ്മങ്ങളും ചെയ്യാം. മുക്തനായതിനു ശേഷം സ്വധർമ്മം എന്തായി? ആത്മീയ ധർമ്മമായിട്ട് മാറി. ശാരീരിക തലത്തിൽ സ്വധർമ്മത്തെ വർണ്ണാശ്രമ ധർമ്മം എന്ന് പറയുന്നു. ആത്മജ്ഞാനത്തിലേക്കുള്ള ചവിട്ടുപടിയാണിത്. അപ്പോ ഈ വർണ്ണാശ്രമ ധർമ്മങ്ങളെല്ലാം എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? ആത്മീയ പാതയിലേക്കുള്ള ചവിട്ടുപടിയായിട്ടാണ് എന്ത് പറയുന്നത്? ഈ വർണ്ണാശ്രമ ധർമ്മങ്ങളെല്ലാം പറയുന്നത്. വർണ്ണാശ്രമ ധർമ്മം അഥവാ ശാരീരിക പ്രകൃതികൾക്കനുസൃതമായ നിയത കർമ്മങ്ങൾ ചെയ്യുക എന്ന നിലയിൽ നിന്നാണ് മാനവധർമ്മം ആരംഭിക്കുന്നത്. അപ്പൊ ഈ വർണ്ണാശ്രമ ധർമ്മം അല്ലെങ്കിൽ നമ്മളെ ശരീരപ്രകൃതിക്ക് അനുസൃതമായിട്ടുള്ള നിയത കർമ്മങ്ങൾ അത് ചെയ്യുക എന്ന നിലയിലാണ് നമ്മൾ എന്താരംഭിക്കുന്നത്? മാനവധർമ്മം, ഒരു മനുഷ്യന്റെ ധർമ്മം ആരംഭിക്കുന്നത് തന്നെ. യദൃച്ഛയാ ചോപപന്നം സ്വർഗദ്വാരാമഭാവൃതം സുചിനാ ക്ഷത്രിയ പാർത്ഥ ലഭന്തെ യുദ്ധമീദൃശ്യം. പാർത്ഥ, യാദൃശ്ചികമായി ഇതുപോലൊരു യുദ്ധത്തിന് അവസരം ലഭിക്കുന്ന ക്ഷത്രിയന്മാർ സന്തുഷ്ടരാണ്. എന്തെന്നാൽ സ്വർഗ കവാടം അവർക്ക് വേണ്ടി തുറക്കപ്പെട്ടിരിക്കുന്നു. അപ്പൊ യാദൃശ്ചികമായിട്ട് യുദ്ധത്തിന് വേണ്ടി അവസരം ലഭിക്കുന്ന ക്ഷത്രിയന്മാരെപ്പോഴും എങ്ങനെയാണ്? അവർക്ക് എപ്പോഴും സന്തോഷമായിരിക്കും. കാരണം എന്താണ്? യുദ്ധത്തിൽ മരണപ്പെടുമ്പോ അവർക്ക് സ്വർഗ കവാടമാണ് അവർക്ക് വേണ്ടിയിട്ട് തുറന്നിരിക്കുന്നത്. ക്ഷത്രിയന്റെ ധർമ്മം പ്രജകളെ ക്ലേശങ്ങളിൽ നിന്ന് രക്ഷിക്കലാണ്. അതിനുവേണ്ടി നിയമാനുസൃതമായി അയാൾക്ക് ഹിംസയുടെ മാർഗം അവലംബിക്കുക. അപ്പൊ ക്ഷത്രിയന്റെ ധർമ്മം എന്ന് പറയുന്നത് പ്രജകളെ ക്ലേശങ്ങളിൽ നിന്ന് രക്ഷിക്കുക എന്നുള്ളതാണ്. അപ്പൊ അതിനുവേണ്ടി അവർക്ക് എന്ത് ചെയ്യാം? നിയമാനുസൃതമായിട്ട് ഹിംസയുടെ മാർഗം അയാൾക്ക് അവലംബിക്കാനായിട്ട് സാധിക്കും. ഏത് വിധം ആലോചിച്ചാലും അർജുനൻ പോരിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്നത് ന്യായീകരിക്കാൻ വയ്യ. കാരണം ശത്രുക്കളെ ജയിച്ചാൽ അദ്ദേഹത്തിന് രാജാവായിട്ട് കഴിയാൻ സാധിക്കും. യുദ്ധത്തിൽ മരിച്ചാലാണെങ്കിലോ സ്വർഗത്തിലേക്ക് പോകാൻ സാധിക്കും. ഇപ്പൊ 2 വിധമായാലും ഈ യുദ്ധം അർജുനനെ സംബന്ധിച്ച് എന്താണ്? ഗുണം തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് അർജുനനെ യുദ്ധത്തിൽ നിന്ന് മാറുന്നത് ഒരിക്കലും ന്യായീകരിക്കാനായിട്ട് സാധിക്കില്ല. അഥ ചേത്തമിമം ധർമ്മ്യം സംഗ്രാമം ന കരിഷ്യസി തഥാ സ്വധർമ്മം കീർത്തിം ച ഹിത്വാ പാമാമവാപ്സ്യസി. അല്ല, ധാർമ്മികമായി സമരം നീ ചെയ്യുന്നില്ലെങ്കിലോ സ്വന്തം കടമ ഇരുന്നത് കൊണ്ട് നീ തീർച്ചയായും പാപം കയ്യേൽക്കും. യുദ്ധവീരൻ എന്ന നിന്റെ യശസ് നഷ്ടപ്പെടുകയും ചെയ്യും. അതല്ല, നീ നിന്റെ കടമ നിർവഹിച്ചില്ലെങ്കിൽ, നീ ആരാണ്? ക്ഷത്രിയനാണ്. ക്ഷത്രിയന്റെ ധർമ്മം നിർവഹിച്ചില്ലെങ്കിൽ നിന്നെ എങ്ങനെയാണ് പറയുന്നത്? തീർച്ചയായിട്ടും നിന്റെ സ്വന്തം കടമ നിർവഹിക്കാത്തത് കൊണ്ട് നിനക്ക് പാപം കയ്യേൽക്കേണ്ടി വരും. അതായത് നീ യുദ്ധം ചെയ്താലല്ല, ചെയ്യാതിരുന്നാലാണ് നിനക്ക് എന്ത് വരുന്നത്? പാപമേൽക്കേണ്ടതായിട്ട് വരുന്നത്. കാരണം ക്ഷത്രിയന്റെ ധർമ്മം യുദ്ധം ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ നീ യുദ്ധം ചെയ്തില്ലെങ്കിലാണ് നിനക്ക് പാപം ഏൽക്കേണ്ടി വരുന്നത്. മാത്രമല്ല, യുദ്ധവീരൻ എന്ന നിന്റെ യശസ് നഷ്ടപ്പെടുകയും ചെയ്യും. അർജുനൻ ഒരു പ്രശസ്ത യോദ്ധാവാണ്. അദ്ദേഹം അനേകം ദേവന്മാരെ, പരമശിവനെ പോലും യുദ്ധത്തിൽ തോൽപ്പിച്ച് കീർത്തി നേടിയിട്ടുണ്ട്. ഈ യുദ്ധത്തിൽ നിന്ന് ഒഴിഞ്ഞു നിന്നാൽ ക്ഷത്രിയൻ എന്ന നിലയിൽ തനിക്കുള്ള കടമ നിറവേറ്റിയില്ലെന്ന് വരും. അതിനു പുറമെ ഇവതേവരെ നേടിയ സത്കീർത്തി നഷ്ടപ്പെടും. തനിക്ക് നരകത്തിലേക്ക് വഴിയൊരുക്കലാകും. അത് മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ, യുദ്ധം ചെയ്യുന്നത് കൊണ്ടല്ല, അതിൽ നിന്നും വിട്ടുനിൽക്കുന്നത് കൊണ്ടാണ് അദ്ദേഹത്തിന് നരകം പോകേണ്ടി വരുന്നത്. അപ്പൊ അർജുനന് നരകം പോകേണ്ടി വരുന്നത് യുദ്ധം ചെയ്താലല്ല, ചെയ്യാതിരുന്നാലാണ് അർജുനൻ എന്ത് വരുന്നത്? പാപമേൽക്കേണ്ടി വരുന്നതും നരകം പോകേണ്ടി വരുന്നതും. അകീർത്തിം ചാപി ഭൂതാനി കഥയിഷ്യന്തി തേ വ്യയാം സംഭവാദിസ്യ ചാകീർത്തിർ മരണാദതിരിച്യതേ. ജനങ്ങളെല്ലാം നിന്നെ പഴിക്കും. ഒരു മാന്യ വ്യക്തിക്ക് മരണത്തെക്കാൾ ദുസ്സഹമാണ് അപമാനം. മാത്രമല്ല, ജനങ്ങൾ മുഴുവൻ നിന്നെന്ത് ചെയ്യും? നിന്നെ പഴിക്കും. അപ്പൊ ഒരു മാന്യ വ്യക്തിയെ സംബന്ധിച്ച് എന്താണ്? മരണത്തെക്കാൾ ദുസ്സഹരമായിട്ടുള്ളതാണ് എന്ത്? അപമാനം എന്ന് പറയുന്നത്. പോരിന് മുമ്പ് തന്നെ ഈ രണാങ്കണം വിട്ടുപോയാൽ അർജുനനെ ഭീരുവെന്ന് വിളിക്കപ്പെടും. മാന്യനായ ഒരു വ്യക്തിക്ക് മരണത്തെക്കാൾ കഷ്ടമാണ് ദുഷ്കീർത്തി. അപ്പൊ പോരിന് തുടങ്ങുന്നതിന് മുമ്പ്, യുദ്ധം തുടങ്ങുന്നതിന് മുമ്പ് നീ ഈ രണാങ്കണം വിട്ടുകഴിഞ്ഞാൽ എല്ലാവരും നിന്നെ
ഭീരുവെന്ന് വിളിക്കും. അപ്പൊ ഒരു മാന്യനായ വ്യക്തിയെ സംബന്ധിച്ച് മരണത്തെക്കാൾ കഷ്ടമാണ് എന്ത്? ദുഷ്കീർത്തി എന്ന് പറയുന്നത്. ഭയദ്രണാതു പരതം മാംസ്യന്തേ ത്വമഹാരതഃ യേഷാം ച ത്വം ബഹുമതോ ഭൂത്വാ യാസ്യാസി ലാഘവം. ഭയം കൊണ്ട് മാത്രമാണ് നീ യുദ്ധരംഗത്തിൽ നിന്ന് പോയതെന്ന് നിന്റെ പ്രശസ്തിയെ മാനിച്ചിരുന്ന മഹാരഥന്മാർ വിചാരിക്കും. അങ്ങനെ അവർ നിന്നെ നിസാരനായി കരുതും. അപ്പൊ നീ ഭയം കൊണ്ട് മാത്രമാണ് നീ യുദ്ധത്തിൽ നിന്ന് പിന്മാറിയതെന്ന് നിന്റെ പ്രശസ്തിയെ മാനിച്ചിരുന്ന മഹാരഥന്മാരൊക്കെ വിചാരിക്കും. അങ്ങനെ അവരെന്ത് ചെയ്യും? നിന്നെ നിസാരനായിട്ട് കരുതുകയും ചെയ്യും. അവാച്യവാദാംശ്ച ബഹൂൻ വദിഷ്യന്തി തവാഹിതഃ നിന്ദന്തസ്തവ സാമർഥ്യം തതോ ദുഃഖതരം നുകീം. ശത്രുക്കൾ നിന്നെ പറ്റി പഴി പലതും പറയും, നിന്റെ കഴിവില്ലായ്മയെ പുച്ഛിക്കും. ഇതിലും ദുഃഖകരമായിട്ട് നിനക്ക് എന്തുണ്ടാവാനാണ്? അപ്പൊ ശത്രുക്കളാണെങ്കിലോ നിന്റെ കഴിവില്ലായ്മയെ പറ്റി പുച്ഛിക്കും, അവര് പലതും പറയും. ഇതിനേക്കാളും ദുഃഖകരമായിട്ട് നിനക്ക് എന്തുണ്ടാകാനാണെന്നാണ് ഇവിടെ ഭഗവാൻ ചോദിക്കുന്നത്. ഹതോ വാ പ്രാപ്സ്യസി സ്വർഗം ജിത്വാ വാ ഭോക്ഷ്യസേ മഹീം തസ്മാദുത്തിഷ്ഠ കൗന്ദേയ യുധായ കൃതനിശ്ചയഃ. കുന്തിപുത്ര, ഒന്നുകിൽ നീ ഈ യുദ്ധത്തിൽ കൊല്ലപ്പെട്ട് സ്വർഗം പോകും, അല്ലെങ്കിൽ വിജയം നേടി രാജ്യം ഭരിക്കും. ഏതായാലും ഉറച്ച തീരുമാനത്തോടെ എഴുന്നേറ്റ് യുദ്ധം ചെയ്യും. അപ്പൊ ഒന്നുകിൽ നിനക്ക് എന്ത് സംഭവിക്കും? നിനക്ക് യുദ്ധത്തില് കൊല്ലപ്പെട്ട് സ്വർഗത്തിൽ പോകാനായിട്ട് സാധിക്കും, അല്ലെങ്കിൽ നിനക്ക് എന്ത് സാധിക്കും? വിജയം നേടി രാജ്യം ഭരിക്കാൻ സാധിക്കും. അപ്പൊ ഏതായാലും സാരില്ല, നീ എന്ത് ചെയ്യൂ? ഉറച്ച തീരുമാനത്തോടെ എഴുന്നേറ്റ് യുദ്ധം ചെയ്യൂ എന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. സുഖ ദുഃഖേ സമേ കൃത്വ ലാഭാലാഭോ ജയാജയോ തഥോ യുദ്ധായ യുജ്യസ്യ നൈവം പാപാമവാപ്സ്യസി. യുദ്ധത്തിന് വേണ്ടി മാത്രം നീ യുദ്ധം ചെയ്യുക. അപ്പൊ യുദ്ധം ചെയ്യാൻ ഭഗവാൻ അർജുനനോട് പറയാണ്. അപ്പൊ എങ്ങനെ ചെയ്യണം എന്ന് പറഞ്ഞത്? യുദ്ധത്തിന് വേണ്ടി മാത്രം നീ യുദ്ധം ചെയ്യുക. ഫലം സന്തുഷ്ടിയോ സന്താപമോ നഷ്ടമോ ലാഭമോ ജയമോ തോൽവിയോ എന്നതിനെ കുറിച്ച് ഓർക്കരുത്, എന്നാൽ നിനക്കൊരിക്കലും പാപമേൽക്കില്ല. അപ്പൊ യുദ്ധത്തിന് വേണ്ടി മാത്രം നീ യുദ്ധം ചെയ്യാ, യുദ്ധത്തിന്റെ ഫലത്തെ കുറിച്ച് നീ ചിന്തിക്കേണ്ട. അങ്ങനെയാണെങ്കിൽ നിനക്കൊരിക്കലും എന്ത് വരില്ല? പാപമേൽക്കേണ്ടതായിട്ട് വരില്ല. കൃഷ്ണാവബോധത്തോടെ ചെയ്യുന്ന കർമ്മങ്ങളിൽ സന്തോഷ സന്താപങ്ങളെയോ ലാഭനഷ്ടങ്ങളെയോ ജയപരാജയങ്ങളെ കുറിച്ചുള്ള പ്രശ്നം ഉദിക്കുന്നേയില്ല. എന്തു ചെയ്യുന്നതും കൃഷ്ണന് വേണ്ടിയാകണം എന്നതാണ് ദിവ്യമായ അവബോധം. അപ്പൊ കൃഷ്ണാവബോധത്തില് ജയോ പരാജയോ ലാഭോ നഷ്ടമോ സന്തോഷോ സന്താപം അതൊന്നും ഇല്ല. ചെയ്യുന്നത് എന്തും ആർക്ക് വേണ്ടിയായിരിക്കണം? ഭഗവാന് വേണ്ടിയായിരിക്കണം. അതാണ് ദിവ്യമായ അവബോധം. കൃഷ്ണാവബോധമാർന്ന പ്രവർത്തനങ്ങളിൽ പൂർണ്ണമായും മുഴുകിയ ഒരാൾക്ക് ലൗകിക പ്രവർത്തനങ്ങളാൽ ഉണ്ടാകുന്നത് പോലെ മറ്റാരോടും കടപ്പാടില്ല, അയാൾക്ക് ആരോടും ബാധ്യതയില്ല. അപ്പൊ കൃഷ്ണാവബോധത്തിലുള്ള ഒരു വ്യക്തിക്ക് എന്താണ്? വേറൊരാളോടും കടപ്പാടും ബാധ്യതയും ഒന്നും വരുന്നില്ല. ലൗകികമായ പ്രവർത്തനങ്ങളില് ഉണ്ടാകുന്നത് പോലെ ഒരാളോടും കടപ്പാടും ഇല്ല, ബാധ്യതയും ഇല്ല. കൃഷ്ണാവബോധത്തിൽ വന്ന ഒരു വ്യക്തിക്ക് ഭഗവാന് സേവനം ചെയ്യുന്നത് കൊണ്ട് അതൊക്കെ തന്നെത്താനെ ഇല്ലാതായിട്ട് മാറാണ് ചെയ്യുന്നത്. ഏഷാ തേ വിഹിതാ സാഖ്യേ ബുദ്ധിർ യോഗേതി മാം ശൃണു ബുദ്ധ്യായുക്തോ യയാ പാർത്ഥ കർമ്മബന്ധം പ്രഹാസ്യസി. ഇതുവരെ അപകീർത്തനാത്മകമായ പഠനത്തിലൂടെ ആ ജ്ഞാനത്തെ പറ്റി നിനക്ക് ഞാൻ വിവരിച്ചു തന്നു. ഫലാസക്തി ഇല്ലാതെ കർമ്മം ചെയ്യുന്നതിനെ പറ്റി ഇനി വിവരിക്കുന്നത് കേൾക്കൂ. അല്ലയോ പാർത്ഥ, ഇതറിഞ്ഞു പ്രവർത്തിച്ചാൽ നിനക്ക് കർമ്മബന്ധങ്ങളിൽ നിന്നും മുക്തനാകാൻ സാധിക്കും. അപ്പൊ ഇതുവരെ ഞാൻ എന്താ പറഞ്ഞത്? അപകീർത്തനാത്മകമായ പഠനത്തിലൂടെ ആ ജ്ഞാനത്തെ പറ്റി ഞാൻ നിനക്ക് വിവരിച്ചത്. അതായത് സാഖ്യയോഗത്തെ കുറിച്ചാണ് ഇവിടെ പറഞ്ഞു കൊടുക്കുന്നത്. അപകീർത്തനാത്മകമായിട്ടുള്ള പഠനത്തിലൂടെ ആ ജ്ഞാനത്തെ കുറിച്ചാണ് വിവരിച്ചു തന്നത്. ഇനി ഫലാസക്തി ഇല്ലാതെ കർമ്മം ചെയ്യുന്നതിനെ കുറിച്ച് വിവരിക്കുന്നത് കേൾക്കൂ. ഇനി പറയുന്നത് ഫലാസക്തി ഇല്ലാതെ കർമ്മം ചെയ്യുന്നതിനെ കുറിച്ചാണ് ഇനി പറയുന്നത്. അതറിഞ്ഞു കഴിഞ്ഞാൽ നിനക്ക് കർമ്മബന്ധങ്ങളിൽ നിന്ന് മുക്തനാകാനായിട്ട് സാധിക്കും. ആത്മാവിന്റെ ശരിയായ സ്വഭാവത്തെ വിവരിക്കുന്ന തത്വശാസ്ത്രമാണ് സാഖ്യയോഗം. അഥവാ സാഖ്യയോഗം ഇന്ദ്രിയ നിയന്ത്രണത്തിന്റെയും ആത്മാവിന്റെയും ശരിയായ സ്വഭാവത്തെ വിവരിക്കുന്ന ശാസ്ത്രമാണെന്ത്? സാഖ്യയോഗം. യുദ്ധം ചെയ്യാതിരിക്കാനുള്ള അർജുനന്റെ നിശ്ചയം ഇന്ദ്രിയ സുഖത്തിന്റെ അടിസ്ഥാനത്തിലുള്ളതാണ്. അപ്പൊ അർജുനൻ യുദ്ധം ചെയ്യാതിരിക്കുന്ന എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? ഇന്ദ്രിയ സുഖത്തിന്റെ അടിസ്ഥാനത്തിൽ. കാരണം തന്റെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കൊക്കെ ബുദ്ധിമുട്ടുണ്ടാകുന്നു, പ്രയാസമുണ്ടാകുന്നു, അവരെ വധിക്കണമല്ലോ എന്ന് ചിന്തിച്ചിട്ടാണ് ആര് യുദ്ധം ചെയ്യാത്തത്? അർജുനൻ. അപ്പൊ അത് ഇന്ദ്രിയ സുഖത്തിന്റെ അടിസ്ഥാനത്തിലുള്ളതാണ്. നേഹാഭിക്രമിനാശോസ്തി പ്രത്യവായോന വിദ്യതേ സ്വൽപമഭ്യസ്യ ധർമ്മസ്യ ത്രായതേ മഹതോ ഭയാത്. നഷ്ടമോ ലാഭമോ യുദ്ധമത്തിലില്ല. ഈ വഴിക്കുള്ള ചെറിയൊരു മുന്നേറ്റവും മഹാഭയങ്ങളിൽ നിന്ന് രക്ഷ നൽകുന്നു. അപ്പോൾ പറയുന്നത് നഷ്ടമോ ലാഭമോ എന്തിനില്ല?
ഈ ഉദ്യമത്തിലില്ല. അപ്പൊ ഈ വഴിക്കുള്ള ചെറിയൊരു മുന്നേറ്റം നമ്മൾ എന്തിലേക്ക് ഇത് പറയാണ്, മഹാഭയങ്ങളിൽ നിന്നും രക്ഷ നൽകുന്നു. എന്തിനെ കുറിച്ചാ പറയുന്നത്? കൃഷ്ണാവബോധത്തെ കുറിച്ച് പറഞ്ഞു. അപ്പൊ അതിന് നമുക്ക് നഷ്ടമോ ലാഭമോ ഒന്നുമില്ല. കൃഷ്ണാവബോധത്തോടെ അഥവാ ഇന്ദ്രിയ സംതൃപ്തിയെ കാക്ഷിക്കാതെ കൃഷ്ണന് വേണ്ടി മാത്രം ചെയ്യുന്നത് എത്ര കർമ്മത്തിന്റെ അതീന്ദ്രിയ വൈശിഷ്ട്യം. അത്തരം പ്രവർത്തനങ്ങൾക്ക് വിഘ്നങ്ങൾ ഉണ്ടാകുന്നില്ല, ഒരിക്കലും അവ നഷ്ടത്തിൽ കലാശിക്കുന്നുമില്ല. അപ്പൊ കൃഷ്ണാവബോധത്തോടെ അല്ലെങ്കിൽ ഇന്ദ്രിയ സംതൃപ്തി കാക്ഷിക്കാതെ ഭഗവാന് വേണ്ടി മാത്രം ചെയ്യുന്നതാണ് എന്ത്? കർമ്മത്തിന്റെ അതീന്ദ്രിയമായ വൈശിഷ്ട്യം. അത്തരം പ്രവർത്തനങ്ങൾക്ക് എന്തില്ല? വിഘ്നങ്ങൾ ഉണ്ടാകുന്നില്ല, ഒരിക്കലും അവ നഷ്ടത്തിൽ കലാശിക്കുന്നുമില്ല. കൃഷ്ണാവബോധത്തോടെ അനുഷ്ഠിക്കുന്ന പ്രവർത്തനം കേവലം 1% ആണെങ്കിൽ പോലും അതിന് പൂർണ്ണമായ ഫലം ലഭിക്കുന്നു. അപ്പൊ കൃഷ്ണാവബോധത്തോടെ നമ്മൾ എന്തൊരു പ്രവൃത്തി ചെയ്താലും അത് 1% ആണെങ്കിൽ പോലും അതിനെന്ത് സംഭവിക്കും? പൂർണ്ണമായിട്ടുള്ള ഫലം ലഭിക്കും. കൃഷ്ണാവബോധത്തോടെയുള്ള പ്രവർത്തനമാകട്ടെ ദേഹനാശത്തിന് ശേഷവും ഒരാളെ കൃഷ്ണാവബോധത്തിലേക്ക് നയിക്കുന്നു. അപ്പൊ കൃഷ്ണാവബോധത്തോടുള്ള പ്രവർത്തനം ദേഹനാശത്തിന് ശേഷവും അതിനെന്ത് സംഭവിക്കും? കൃഷ്ണാവബോധത്തിലേക്ക് നയിക്കുമെന്നാണ് പറയുന്നത്. അതായത് കൃഷ്ണാവബോധത്തോടെ നമ്മൾ പ്രവർത്തികൾ ചെയ്യുമ്പോൾ അത് നമ്മളെ ദേഹം നശിച്ചാലും അയാൾ എന്തിലേക്ക് കൊണ്ടുപോകും? കൃഷ്ണാവബോധത്തിലേക്ക് തന്നെ കൊണ്ടുപോകും. വ്യവസായാത്മിക ബുദ്ധിരേഖ കുരുനന്ദന ബഹുശാഖ ഹന്യന്താശ്ച ബുദ്ധയോ വ്യവസായിനാം. ഈ വഴിക്ക് പോകുന്നവർ നിശ്ചയദാർഢ്യമുള്ളവരാണ്, ലക്ഷ്യവും ഒന്ന് മാത്രം. കുരുനന്ദന, ദൃഢനിശ്ചയമില്ലാത്തവരുടെ ബുദ്ധിയാകട്ടെ പല ശാഖകളോട് കൂടിയതാണ്. അപ്പോ കൃഷ്ണാവബോധത്തിലേക്ക് തിരിയുന്നവര് അവര് എപ്പോഴും എങ്ങനെയാണ്? നിശ്ചയദാർഢ്യമുള്ളവരാണ്. അവർക്കൊരു ലക്ഷ്യമുണ്ട്, ഭഗവാനെ സന്തോഷിപ്പിക്കുക, ഭഗവാനെ പ്രീതിപ്പെടുത്തുക. ദൃഢനിശ്ചയം ഇല്ലാത്തവരുടെ ബുദ്ധിയാണെങ്കിലോ അത് പല ശാഖകളോട് കൂടിയതാണ്. കൃഷ്ണാവബോധത്തിലൂടെ ജീവിത പരിപൂർണതയുടെ ഔന്നത്യത്തിലേക്ക് ഉയർത്തപ്പെടുമെന്ന ഒരാളുടെ ദൃഢമായ വിശ്വാസത്തെ വ്യവസായാത്മിക ബുദ്ധി എന്ന് പറയുന്നു. അപ്പൊ വ്യവസായാത്മിക ബുദ്ധി എന്ന് പറയുന്നത് കൃഷ്ണാവബോധത്തിലൂടെ ജീവിതത്തിന്റെ പരിപൂർണതയുടെ ഔന്നത്യത്തിലേക്ക് ഉയർത്തപ്പെടുമെന്ന ഒരാളുടെ ദൃഢമായ വിശ്വാസമാണ് എന്ത്? വ്യവസായാത്മിക ബുദ്ധി എന്ന് പറയുന്നത്. പൂർവ്വജന്മങ്ങളിൽ ചെയ്ത നല്ലതോ ചീത്തയോ ആയ കർമ്മങ്ങളുടെ ഫലാനുഭവങ്ങളെ കാമ്യകർമ്മങ്ങൾ എന്ന് പറയും. അപ്പൊ പൂർവ്വജന്മങ്ങളിൽ ചെയ്തിട്ടുള്ള നല്ലതും അല്ലെങ്കിൽ ചീത്തയുമായിട്ടുള്ള കർമ്മങ്ങളുടെ ഫല അനുഭവങ്ങളെയാണ് കാമ്യകർമ്മങ്ങൾ എന്ന് പറയുന്നത്. കൃഷ്ണാവബോധത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരാളുടെ എല്ലാ പ്രവർത്തികളും നിരപേക്ഷ തലത്തിലാണ്. അവയ്ക്ക് നന്മ തിന്മകൾ എന്ന ഇരുഭാവങ്ങളില്ല. കൃഷ്ണാവബോധത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരാളുടെ എല്ലാ പ്രവർത്തികളും എങ്ങനെയാണ്? നിരപേക്ഷ തലത്തിൽ. അതിനെന്തില്ല? നന്മ തിന്മ എന്നുള്ളൊരു വേർതിരിവില്ല. കൃഷ്ണാവബോധത്തിൽ പ്രവർത്തിക്കുന്ന ഒരാൾക്ക് വ്യക്തി, കുടുംബം, സമൂഹം, രാഷ്ട്രം, മനുഷ്യ സമുദായം എന്നുവേണ്ട ഏവർക്കും ഉത്തമമായ സേവനം സമർപ്പിക്കുവാൻ സാധിക്കും. ഒരാളുടെ പ്രവർത്തനം കൊണ്ട് കൃഷ്ണൻ സംതൃപ്തനാണെങ്കിൽ എല്ലാവരും സന്തുഷ്ടരായിക്കൊള്ളും. അപ്പൊ കൃഷ്ണാവബോധത്തിൽ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തി ഭഗവാനെ സന്തോഷിപ്പിക്കുന്നത് കൊണ്ട്, അയാളുടെ പ്രവൃത്തി കൊണ്ട് ഭഗവാൻ സന്തോഷിച്ചു കഴിഞ്ഞാൽ മറ്റെല്ലാവരെയും സന്തോഷിപ്പിക്കാൻ അയാൾക്ക് സാധിക്കും. അപ്പൊ അയാൾക്ക് പിന്നെ പ്രത്യേകിച്ച് കുടുംബത്തിനോടോ സമൂഹത്തിനോടോ രാഷ്ട്രത്തിനോടോ മനുഷ്യ സമുദായത്തിനോടൊന്നും വേറെ എന്തില്ല? പ്രത്യേകം കർത്തവ്യങ്ങളില്ല. കൃഷ്ണന്റെ ഉത്തമ പ്രതിനിധിയായ ഒരു ആധ്യാത്മിക ഗുരുവിന്റെ വിദഗ്ധമായ ശിക്ഷണത്തിലൂടെ മാത്രമേ ശിഷ്യന് കൃഷ്ണാവബോധ സേവനം ഭംഗിയായി അനുഷ്ഠിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോ ഒരു ഗുരുവിന്റെ ശിക്ഷണത്തിലൂടെ മാത്രമാണ് എന്ത് സാധിക്കുന്നത്? കൃഷ്ണാവബോധ സേവനം ഭംഗിയായിട്ട് അനുഷ്ഠിക്കാൻ സാധിക്കുന്നത്. ഗുരുവിന്റെ പ്രസാദത്താൽ ഭഗവാൻ പ്രസാദിക്കുന്നു. അപ്പൊ ഗുരുവിന്റെ പ്രസാദം കൊണ്ട് ഭഗവാൻ പ്രസാദിക്കുന്നു. ഇവിടെ അടുത്ത ശ്ലോകത്തില് യാമി മാം പുഷ്പിതാം വാചം പ്രവദന്ത്യാ വിപശ്ചിതഃ വേദാവാദാരഥാ പാർത്ഥ നാന്യദസ്തീതി വാദിനഃ കാമാത്മാനാ സ്വർഗപരാ ജന്മ കർമാ ഫലപ്രദാം ക്രിയാവിശേഷ ബഹുലാം ഭോഗൈശ്വര്യാഗതിം പ്രതി. സ്വർഗലോകപ്രാപ്തി, ധന്യമായ പുനർജന്മ, പ്രഭാവം എന്നിവയ്ക്ക് വേണ്ടി വിവിധ കർമ്മങ്ങൾ ഫലകാംക്ഷയോടെ ചെയ്യാൻ നിർദ്ദേശിക്കുന്ന വേദസൂക്തങ്ങളാൽ ആത്മബുദ്ധികൾ അത്യന്തം ആസക്തരാകുന്നു. ഇന്ദ്രിയ സുഖപൂർത്തിയെയും ഐശ്വര്യ ജീവിതത്തെയും ആഗ്രഹിക്കുന്നവർ അവയേക്കാൾ ഉത്കൃഷ്ടമായി ഒന്നുമില്ലെന്ന് വാദിക്കുന്നു. അപ്പൊ സ്വർഗലോക പ്രാപ്തി, ധന്യമായ പുനർജന്മം, പ്രഭാവം എന്നിവയ്ക്ക് വേണ്ടി വിവിധ കർമ്മങ്ങൾ ഫലകാംക്ഷയോടെ ചെയ്യാൻ നിർദ്ദേശിക്കുന്ന, പലതരത്തിലുള്ള കർമ്മങ്ങള് ഫലകാംക്ഷയോടെ ചെയ്യാൻ നിർദ്ദേശിക്കുന്ന വേദസൂക്തങ്ങൾ കൊണ്ട് അല്പബുദ്ധികൾ എന്താണ് ചെയ്യുന്നത്? അവരതിലേക്കാണ് ആസക്തരാകുന്നത്. അതിലേക്കാണ് ആസക്തരാകുന്നത്. ഇന്ദ്രിയ സുഖപൂർത്തിയും ഐശ്വര്യ ജീവിതം ആഗ്രഹിക്കുന്നവര്
ഈ വേദങ്ങളിൽ പറഞ്ഞിരിക്കുന്ന ഇത്തരം ഫലം ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യുന്ന കർമ്മങ്ങളെക്കാൾ വേറെ ഒന്നുമില്ല എന്നാണ് ആര് വാദിക്കുന്നത്? ഇത്തരത്തിലുള്ളവര് വാദിക്കുന്നത്. സാധാരണ മനുഷ്യർ അറിവില്ലായ്മ കാരണം വേദങ്ങളുടെ കർമ്മകാണ്ഡങ്ങളിൽ നിർദ്ദേശിക്കപ്പെടുന്ന ഫലേച്ഛാപൂർവകമായ കർമ്മങ്ങളാൽ അവർ എത്രയും ആസക്തരാകുന്നു. അപ്പൊ സാധാരണക്കാരെന്താ ചെയ്യുന്നത്? വേദങ്ങളിൽ പറഞ്ഞിരിക്കുന്ന കർമ്മകാണ്ഡത്തിൽ പറഞ്ഞിരിക്കുന്ന ഫലം ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യുന്ന കർമ്മങ്ങളിലെ ആസക്തരാകും. അനുഭവജ്ഞാനം കുറഞ്ഞ അക്കൂട്ടർക്ക് കൃഷ്ണാവബോധത്തോടെ സുനിശ്ചിതമായ കർമ്മത്തിൽ മനസ്സുറപ്പിക്കാൻ പ്രയാസം കൂടും. ഇവരെങ്ങനെയാണ്? അനുഭവജ്ഞാനം കുറഞ്ഞവരാണ്. അപ്പൊ അവർക്ക് കൃഷ്ണാവബോധത്തോടെ സുനിശ്ചിതമായ കർമ്മത്തിൽ മനസ്സുറപ്പിക്കാനായിട്ട് അവർക്ക് പ്രയാസം കൂടുതലായിരിക്കും. ഭോഗൈശ്വര്യ പ്രസക്താനാം തയാബഹൃത ചേതസാം വ്യവസായാത്മിക ബുദ്ധി സമാധൗന വിധീയതേ. ഭൗതിക ഐശ്വര്യത്തിലും സുഖാനുഭവങ്ങളിലും അത്യാസക്തരായവർക്കും ഇവകളാൽ പരിഭ്രാന്തരായവർക്കും ഭക്തിപൂർവ്വം ഭഗവത് സേവനം നടത്താൻ വേണ്ടുന്ന നിശ്ചയദാർഢ്യം ഉണ്ടാവില്ല. അപ്പൊ ഭൗതികമായ ഐശ്വര്യത്തില് സുഖാനുഭവങ്ങളില് അത്യാസക്തരായവർക്ക്, അതിലൊക്കെ ആസക്തിയുള്ളവർക്ക്, അതിലൊക്കെ പരിഭ്രാന്തരായവർക്ക് എന്തുണ്ടാവില്ല? ഭക്തിപൂർവ്വം ഭഗവാന്റെ സേവനം നടത്താൻ വേണ്ടുന്ന നിശ്ചയദാർഢ്യം അവർക്ക് ആർക്കും ഉണ്ടാവില്ല. സമാധി എന്ന് വെച്ചാല് ഉറച്ച മനസ്സൊന്നും ഇവർക്ക് ഉണ്ടാവില്ല. ത്രൈഗുണ്യ വിഷയ വേദ നിസ്ത്രൈഗുണ്യോഭവാർജുന നിർദ്ദന്തോ നിത്യസത്വസ്ഥോ നിർയോഗക്ഷേമ ആത്മവാൻ. പ്രകൃതിയുടെ 3 ഗുണങ്ങളാണ് വേദങ്ങളുടെ മുഖ്യ വിഷയം. അപ്പൊ വേദങ്ങളുടെ മുഖ്യ വിഷയം എന്ന് പറയുന്നത് ഭൗതിക പ്രകൃതിയുടെ 3 ഗുണങ്ങൾ. അർജുന, നീ അവയെ അതിക്രമിക്കണം. ദ്വന്ദ്ങ്ങളിൽ നിന്നും ലാഭനഷ്ടങ്ങളെ കുറിച്ചുള്ള ഉത്കണ്ഠകളിൽ നിന്നും തികച്ചും മുക്തനായി ആത്മാവിൽ മനസ്സുറപ്പിക്കുക. അപ്പൊ അർജുനനോട് ഭഗവാൻ പറയാണ്, ഈ 3 ഗുണങ്ങളെ അതിക്രമിക്കാൻ സാധിക്കണം. എന്നിട്ട് ഈ ദ്വന്ദ്ങ്ങളിൽ നിന്ന്, അതായത് ലാഭനഷ്ടങ്ങളെ കുറിച്ചുള്ള ഉത്കണ്ഠകളിൽ നിന്ന്, പിന്നെന്താണ്, ഇഷ്ടാനിഷ്ടങ്ങളിൽ നിന്നെല്ലാം മുക്തനായിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ആത്മാവിൽ മനസ്സുറപ്പിക്കാനാണ് ഭഗവാൻ അർജുനനോട് ആവശ്യപ്പെടുന്നത്. അർജുനൻ അതീന്ദ്രിയ മേഖലയിലേക്ക് ഉയരണമെന്നാണ് കൃഷ്ണൻ ഉപദേശിക്കുന്നത്. അപ്പൊ ഭഗവാൻ എന്താ ഉപദേശിക്കുന്നത്? അർജുനൻ അതീന്ദ്രിയമായ മേഖലയിലേക്ക് ഉയരാൻ വേണ്ടിയിട്ട് അതിനായുള്ള ആദ്യത്തെ കാൽവെപ്പാണ് എന്ത്? അഥതോ ബ്രഹ്മ ജിജ്ഞാസ, അഥവാ സർവോന്നതമായതിനെ കുറിച്ച് അറിയാനുള്ള ആഗ്രഹം. അഥതോ ബ്രഹ്മ ജിജ്ഞാസ എന്ന് വെച്ചാല് ഏറ്റവും ഉന്നതമായതിനെ കുറിച്ച് അറിയാനുള്ള ആഗ്രഹം ഉണ്ടാവുക. സുഖദുഃഖങ്ങളെയും ശീതോഷ്ണങ്ങളെയും പോലുള്ള ദ്വന്ദ്ങ്ങളെ തിദിക്ഷയോടെ നേരിടാൻ പരിശീലിക്കണം. അങ്ങനെ ദ്വന്ദ്ങ്ങളെ സഹിക്കാൻ കഴിവ് നേടി ലാഭനഷ്ടങ്ങളെ കുറിച്ചുള്ള ഉത്കണ്ഠയിൽ നിന്ന് മുക്തനാകണം. അപ്പൊ നമുക്ക് ദ്വന്ദ്ങ്ങളെ സഹിക്കാൻ സാധിക്കണം. അങ്ങനെ ലാഭനഷ്ടങ്ങളെ കുറിച്ചുള്ള ഉത്കണ്ഠയിൽ നിന്നും മുക്തനാകുകയും വേണം. തികഞ്ഞ കൃഷ്ണാവബോധത്തോടെ ജീവിക്കുന്നവർക്ക്, കൃഷ്ണന്റെ കരുണയെ മാത്രം ആശ്രയിക്കുന്നവർക്ക് ഈ അതീന്ദ്രിയാവസ്ഥ ലഭ്യമാകുന്നു. അപ്പൊ എങ്ങനെയുള്ളവർക്കാണ് ഇത് ലഭ്യമാകുന്നത്? കൃഷ്ണാവബോധത്തോടെ ജീവിക്കുന്നവർക്ക്, ഭഗവാന്റെ കരുണയെ മാത്രം ആശ്രയിക്കുന്നവർക്കാണ് ഈ അതീന്ദ്രിയമായ അവസ്ഥ ലഭ്യമാകുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധോഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദി കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരുദേവ് കി ജയ്. നിതായ് ഗൗര പ്രമാനന്ദേ. ഹരി ഹരി ബോൽ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി, പ്രണാമം.